നമസ്കാരം. മെക്സിക്കൻ സൂര്യകാന്തിയെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. കേരളത്തിലെ ഒരു അധിനിവേശ സസ്യമാണ് മെക്സിക്കൻ സൂര്യകാന്തി. വിയറ്റ്നാമിലെ ഡാലാറ്റ് നഗരത്തിന്റെ ഔദ്യോഗിക ചിഹ്നമാണിത്. തായ്ലൻഡിലെ മേഹോങ് സോൺ പ്രവിശ്യയിലെ പ്രവിശ്യ പുഷ്പമാണിത്. സൂര്യകാന്തിയുടെ കുടുംബമായ ആസ്റ്ററേസി കുടുംബത്തിലെ ടിത്തോണിയ ജനുസിൽ ഡൈവേഴ്സിഫോളിയ എന്ന ഇനമാണ് വേലി സൂര്യകാന്തി. ഡോൺ ദേവതയായ ഇയോസിന്റെ പ്രിയപ്പെട്ട ട്രോജനായ ടിത്തോണസിന്റെ പേരിലാണ് ടിത്തോണിയ എന്ന പേര് ലഭിച്ചത്. പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിന്റെ ശാസ്ത്രീയ നാമം ടിത്തോണിയ ഡൈവേഴ്സിഫോളിയോ എന്നുള്ള, ഒപ്പം തന്നെ ഇതിനെ മിറസോളിയ ഡൈവേഴ്സിഫോളിയ എന്നും വിളിക്കാറുണ്ട്. മലയാളത്തിൽ ഇതിനെ കരിപ്പൻ പച്ച, കൈപ്പൻ പച്ച, വേലി സൂര്യകാന്തി, മെക്സിക്കൻ സൂര്യകാന്തി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ ജെന്റ് മെക്സിക്കൻ സൺഫ്ലവർ, ജാപ്പനീസ് സൺഫ്ലവർ, ഷ്രബ് സൺഫ്ലവർ, ട്രീ മാരിഗോൾഡ് എന്നൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. തമിഴ് ഭാഷയിൽ ഇതിനെ കാട്ടു സൂര്യകാന്തി എന്നാണ് അറിയപ്പെടുന്നത്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. മെക്സിക്കോയിലെ തദ്ദേശീയ സസ്യമാണ് വേലി സൂര്യകാന്തി. ഈ ചെടി അമേരിക്കയിലേക്ക് പിന്നീട് വ്യാപിക്കുകയുണ്ടായി. ആഫ്രിക്കയിലെയും ഏഷ്യയിലെയും പല ഭാഗങ്ങളിലും ഇത് ഒരു അലങ്കാര സസ്യമായി കൊണ്ടുവന്നു. ഇപ്പോഴിത് ലോകത്തിൽ വ്യാപകമായി പടരുന്ന ഒരു അധിനിവേശ കളയായിട്ട് മാറിയിട്ടുണ്ട്. 550 മീറ്ററിനും 1950 മീറ്ററിനും ഇടയിൽ ഉയരമുള്ള സ്ഥലങ്ങളിലാണ് സാധാരണയായി ഇത് കാണപ്പെടുന്നത്. പൊതുവെ മരുഭൂമിയിൽ ഇത് വളരുന്നില്ല. ഇപ്പോൾ കേരളത്തിലെ മിക്ക ജില്ലകളിലും ഇത് പടർന്നു പിടിച്ചിട്ടുണ്ട്. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. നെഗറ്റീവായിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു നിയന്ത്രണവുമില്ലാതെ വളർന്ന് ഒരു പ്രദേശമാകെ ഇത് അധീനതയിലാക്കുന്ന സ്വഭാവം ഇതിനുണ്ട്. മോഡറേറ്റ് റിസ്ക് എന്ന വിഭാഗത്തിലാണ് ഈ സസ്യത്തെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന്റെ ഗുണം എന്ന് പറയുന്നത്, പോഷകാംശം കുറഞ്ഞ മണ്ണിന്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കുന്നതിന് ഇതിന് വലിയ കഴിവുള്ളതായിട്ട് തെളിയിച്ചിട്ടുണ്ട്. ഇത് ചെടികളുടെ വിളവ് വർദ്ധിപ്പിക്കാൻ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയുടെ മണ്ണിലെ പോഷകങ്ങൾ വർദ്ധിപ്പിക്കുന്നതാണ്. രൂപകരണം നോക്കാം. 3 മീറ്റർ വരെ ഉയരം വയ്ക്കുന്ന ഒരു കുറ്റിച്ചെടിയാണിത്. തണ്ട് കട്ടിയുള്ളതും നിവർന്നു നിൽക്കുന്നതും ഇടതൂർന്ന രോമമുള്ളതുമാണ്. ചെടിയുടെ ഇലകൾ അവ വളരുന്ന വശങ്ങളിൽ മാറി മാറി വളരുന്നു. 15 തുടങ്ങി 25 സെന്റിമീറ്റർ വരെ വ്യാസമുള്ള ഓറഞ്ച് മഞ്ഞ നിറത്തിലുള്ള വലിയ ഒറ്റപ്പൂക്കളാണ് ഇവയ്ക്കുണ്ടാകുക. പൂക്കൾക്ക് സൂര്യകാന്തി പൂക്കളോട് സാമ്യമുണ്ട്. സെപ്റ്റംബർ തുടങ്ങി മെയ് വരെയുള്ള മാസങ്ങളിലാണ് പൂക്കുന്നത്. പ്രദേശത്തെ ആശ്രയിച്ച് ചെടി വാർഷികമോ പല വർഷങ്ങൾ ആയുസ്സുള്ളതോ ആകാം. കാറ്റ്, ജലം, മൃഗങ്ങൾ എന്നിവയിലൂടെയാണ് ഇതിന്റെ വിത്തുകൾ പടരുന്നത്. വിത്തുകൾ 4 കോണുള്ളതും 5 മില്ലിമീറ്റർ നീളമുള്ളതുമാണ്. പൊതുപയോഗങ്ങളെ നോക്കാം. അലങ്കാര സസ്യമായോ ഉദ്യാന സസ്യമായോ ഇവയെ വളർത്താവുന്നതാണ്. കർഷകർക്ക് ജൈവവളമായി ഈ ചെടിയെ ഉപയോഗിക്കാം. പലപ്പോഴും കൃഷിക്ക് വേലിയായിട്ട് ഇതിനെ വളർത്താറുണ്ട്. അതുകൊണ്ടാണ് ഇതിന് വേലി സൂര്യകാന്തി എന്ന പേര് വന്നത്. ചെടി വളമായി ഉപയോഗിക്കുന്നത് വളരെയധികം വിളവ് വർദ്ധിപ്പിക്കുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. മണ്ണൊലിപ്പ് നിയന്ത്രണം, കന്നുകാലിത്തീറ്റ, വിറക് എന്നീ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ ചെടിയെ ഉപയോഗിക്കാൻ പറ്റും. ഔഷധ മൂല്യത്തെ നോക്കാം. മണിപ്പൂരില് മുറിവുകൾക്കും ചതവുകൾക്കും ഇതിന്റെ പുഷ്പങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ജപ്പാനിൽ നേരിട്ടുള്ള ഔഷധ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചില്ലെങ്കിലും വിഷബാധയെ ചെറുക്കാൻ ആ പനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ചെടിയെ ഉപയോഗിക്കാറുണ്ട്. മലബന്ധം, വയറുവേദന, ദഹനക്കേട്, തൊണ്ടവേദന, കരൾ വേദന എന്നിവയ്ക്കും മലേറിയ ചികിത്സയ്ക്കും ചില നാടുകളിൽ ഈ ചെടിയുടെ കഷായം ഉപയോഗിക്കുന്നുണ്ട്. ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി മലേറിയൻ, ആന്റി വൈറൽ, ആന്റി ഡയബറ്റിക്, ആന്റി ഡയറോയൽ, ആന്റി മൈക്രോബയൽ, ക്യാൻസർ, കീമോ പ്രിവെന്റീവ് തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഈ ചെടിക്ക് ഉള്ളതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.